Hare Krishna, Hare Krishna, Krishna Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare Krishna, Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna. Hare Krishna Mataji, Pranam Mataji. Hare Krishna. Hare Krishna, എല്ലാവർക്കും പ്രണാമം. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjana Shalakaya Chakshurinmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് എത്ര ശ്ലോകം എടുത്ത്? 39 ശ്ലോകം വരെ എടുത്തത് അല്ലേ? നമ്മൾ എന്താ പറഞ്ഞ? ഇപ്പൊ ഭഗവാൻ അർജുനന് ആ ആത്മാവിനെ കുറിച്ചും ശരീരത്തെ കുറിച്ചുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞു കൊടുത്തു അല്ലെ? ആത്മാവിന്റെ സവിശേഷതകള്, ആത്മാവിന് എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അത് പറഞ്ഞതാണ് വിശകലനാത്മകമായ പഠനമാണ് ഭഗവാൻ അവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. സാഖ്യയോഗത്തെ കുറിച്ചിട്ടാണ് പറഞ്ഞത് അവിടെ. ഇനി അടുത്തത് എന്തിലേക്ക് കടക്കാണ്? ഭക്തിയോഗത്തിലേക്ക് കടക്കാണ് അല്ലെ? ഭക്തിയോഗത്തിലേക്ക് കടക്കാൻ നമ്മൾ പറഞ്ഞു. ഇനി ഭഗവാൻ അർജുനന് ഭക്തിയോഗത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ 40ാമത്തെ ശ്ലോകത്തില് തൊട്ട് ഭക്തിയോഗം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്താന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭക്തിയോഗത്തിന്റെ പ്രത്യേകതകളൊക്കെയാണ് ഇനി വരുന്ന ശ്ലോകങ്ങളില് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇതുവരെ എടുത്തത് മനസ്സിലായോ? ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തോ? എല്ലാവരും ചെയ്യാൻ കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട് അല്ലെ? എല്ലാവർക്കും ക്വസ്റ്റ്യൻ കിട്ടുന്നുണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി അടുത്ത ഭാഗത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഇതോട് പറഞ്ഞ നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പൊ നഷ്ടോ ലാഭമോ ഒന്നും എന്തിനില്ല? ഈ ഉദ്യമത്തിന് ഇല്ല. ഏത് ഉദ്യമത്തെ കുറിച്ച് ഇവിടെ പറയുന്നത്? ഇപ്പോ ഭക്തിയോഗത്തെ കുറിച്ചാണ് ഇനി പറഞ്ഞത്. ഭക്തിയോടുകൂടി ഭഗവാന് സേവനം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത്, ഭഗവാന് വേണ്ടി ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇനിയിപ്പോ തുടങ്ങുന്നത്. അപ്പൊ അത് ബുദ്ധിയോഗം എന്ന് പറയും നമ്മൾ. അതിന് നഷ്ടമോ ലാഭമോ ആദ്യമത്തിലില്ല. ആ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റം എങ്ങനെയാണ്? മഹാഭയങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നൽകുന്നതാണ്. കൃഷ്ണാവബോധത്തോടെ അല്ലെങ്കിൽ ഇന്ദ്രിയ സംതൃപ്തിയെ നമ്മൾ പരിഗണിക്കാതെ, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തി പരിഗണിക്കാതെ ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മമാണ് എന്ത്? ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ് കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം. അത് അത്തരം പ്രവർത്തനങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നില്ല? വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല. ഒരിക്കലും അത് നഷ്ടത്തിലും കലാശിക്കുന്നില്ല. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കാര്യങ്ങള് 1% പോലും ചെയ്ത് പോകാനായിട്ട് നമുക്ക് സാധിക്കും, ദേഹനാശത്തിന് ശേഷവും. അതാണ് ഇതിന്റെ പ്രത്യേകത, ഭക്തിയോഗത്തിന്റെ പ്രത്യേകത.
വ്യവസായാത്മിക ബുദ്ധിരേഖേഹ കുരുനന്ദന ബഹുശാഖ ഹനന്താശ ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. ഈ വഴിക്ക് പോകുന്നവർ, ഏത് വഴിക്ക് പോകുന്നവരെ കുറിച്ച് ഇവിടെ പറയുന്നത്? ഭക്തിയോഗത്തെ കുറിച്ച്. കൃഷ്ണാവബോധത്തോടെ പോകുന്നവര്, അവരുടെ ലക്ഷ്യം ഒരേ ഒരു ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ കൃഷ്ണാവബോധം എന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഭഗവാനെ പ്രാപിക്കുക, ഭഗവാനെ സന്തോഷപ്പെടുത്താന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അവർക്ക് വേറെ 100 ലക്ഷ്യങ്ങളില്ല, ആകെ ഒരു ലക്ഷ്യമുള്ളൂ, ഭഗവാൻ. ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാണെങ്കിലോ പല ശാഖകളൂടെ ആയിരിക്കും. അതല്ലാത്തവരുടെ ഇത് വേണോ അത് വേണോ എന്നുള്ളതൊരു കൺഫ്യൂഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ബുദ്ധി പല ശാഖകളോട് കൂടിയതായിരിക്കും. പക്ഷെ കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് ഒരേ ഒരു ലക്ഷ്യം ഉണ്ടാവുള്ളൂ, എന്താണത്? ഭഗവാൻ മാത്രം. കൃഷ്ണാവബോധത്തോടെ ജീവിതത്തിന്റെ പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടാമെന്നുള്ള ഒരാളുടെ വിശ്വാസത്തെയാണ് നമ്മൾ എന്ന് പറയുന്നത് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. വ്യവസായാത്മിക ബുദ്ധി എന്ന് വെച്ചാല് കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ ആ ജീവിതത്തിന്റെ പരിപൂർണത, ജീവിത പരിപൂർണതയുടെ ഏറ്റവും ടോപ്പിലേക്ക്, ഉന്നതിലേക്ക് ഉയർത്തപ്പെടാമെന്നുള്ള നമ്മുടെ വിശ്വാസം, അതാണ് വ്യവസായാത്മിക ബുദ്ധി. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള്, പൂർവ്വജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയായ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങള്, കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് എന്ത്? കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ എന്താണ്? ആ കർമ്മത്തിന് ഫലങ്ങളില്ല. അതെങ്ങനെയാണ്? അത് ബാലൻസിലാണ് പോകുന്നത്, നിരപേക്ഷ തലത്തിലാണ്. അതിന് നല്ലത് ചീത്തയും അല്ലെങ്കിൽ ഗുണം ദോഷം എന്ന് പറഞ്ഞ ഭാവങ്ങളില്ല, ഇരുഭാവങ്ങളില്ല. കൃഷ്ണാവബോധത്തോടെ ചെയ്യുമ്പോൾ ഫലമില്ല, കർമ്മം ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അതായത് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ചെയ്യുന്ന കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഭഗവാനെ സന്തോഷിതനാക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്താണ്? ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും എന്ത് ലഭിക്കും? അവിടെ സംതൃപ്തി ലഭിക്കും. അപ്പൊ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അതായത് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, ഭഗവാനെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് ഒരു കുടുംബം ഉണ്ടാവും, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം, അങ്ങനെ വേണ്ട എല്ലാവർക്കും എന്ത് സാധിക്കും? ആ വ്യക്തിക്ക് തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കും. അതായത് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും എന്ത് കിട്ടും? സംതൃപ്തി ലഭിക്കും. അതാണ് എന്തിന്റെ പ്രത്യേകത? കൃഷ്ണാവബോധത്തിന്റെ പ്രത്യേകത. നമ്മൾ ഭഗവാനെ സന്തോഷപ്പെടുത്തിയ ഓട്ടോമാറ്റിക്കലി നമുക്ക് ചുറ്റുമുള്ളവർക്കും എന്ത് സംഭവിക്കും? അവർക്കും സംതൃപ്തി ലഭിക്കും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ശിക്ഷണത്തിലൂടെ മാത്രമേ ആ കൃഷ്ണാവബോധം ഭംഗിയായിട്ട് അനുഷ്ഠിക്കാൻ സാധിക്കുള്ളൂ. കാരണം പക്ഷെ നമുക്ക് കൃഷ്ണാവബോധം അനുഷ്ഠിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ഗുരുവിന്റെ സഹായം വേണം. ആ വിദഗ്ധനായിട്ടുള്ള കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉത്തമ പ്രതിനിധിയായിട്ടുള്ള ഒരു ഗുരുവിന്റെ സഹായത്തോടെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? കൃഷ്ണാവബോധത്തോടെ ഭംഗിയായിട്ട് ഭഗവാന്റെ സേവനം ചെയ്യാൻ സാധിക്കുന്നത്. ഗുരുവിനെ പ്രസാദിപ്പിക്കാൻ കഴിഞ്ഞാൽ ആര് പ്രസാദിക്കും? ഭഗവാൻ പ്രസാദിക്കും. കാരണം നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ഭഗവാന്റെ പ്രതിനിധിയാണ് ആര്? ഗുരു എന്ന് പറയുന്നത്. നമ്മൾ ഈ പ്രത്യക്ഷത്തില്, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു. ആ ഗുരുവിനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ആരെ സന്തോഷിപ്പിക്കാൻ സാധിക്കും? ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് സാധിക്കും. യാമി മാ പുഷ്പിതാം വാചം വിപശ്ചിതഃ വേദാവാതാരദാ പാർത്ഥാനാന്യദസ്തീതി വാദിന കാമാത്മാന സ്വർഗപരാ ജന്മ കർമാ ഫലപ്രദാ ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യാഗതിപതി. സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വേദാവാതാരതർ അല്ലെങ്കിൽ അല്പബുദ്ധികളായിട്ടുള്ള ജനങ്ങള് അവരെന്താ ചിന്തിക്കുന്നത്? നമ്മുടെ വേദശാസ്ത്രങ്ങളിൽ കർമ്മകാണ്ഡം എന്ന് പറഞ്ഞൊരു ഭാഗം പറയുന്നുണ്ട് അല്ലെ, ശാസ്ത്രങ്ങളില്. അതായത് ആ കർമ്മകാണ്ഡത്തിൽ പറയുന്നത് എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാണ്. അപ്പൊ നമുക്ക് അവിടെ എന്ത് വരും? ചിലപ്പോ നല്ല ഫലം, ചീത്ത ഫലം വരും. അപ്പൊ ഈ സ്വർഗപ്രാപ്തിയും ധന്യമായ പുനർജന്മം, പ്രഭാവം ഇതൊക്കെ ആഗ്രഹിക്കുന്നവർ, അതായത് നമുക്ക് ആ
ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. അങ്ങനെയുള്ളവരെന്താണ് അതിൽ ആകൃഷ്ടരാകാണ് കൂടുതൽ. അതായത് നമുക്ക് സ്വർഗത്തിൽ പോകണം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഐശ്വര്യപരമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവര് അവരെന്ത് ചെയ്യും? അതനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യും. ഇതിനേക്കാളും ശ്രേഷ്ഠമായ ഒന്നില്ലെന്ന് അവർ വാദിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്നവര് ആരാണ്? അല്പബുദ്ധികളാണ്. അവരതില് ആസക്തരാകാണ് ചെയ്യുന്നത്. ഇപ്പൊ സാധാരണ മനുഷ്യർ എന്ത് ചെയ്യാണ്? അറിവില്ലായ്മ കാരണം കൊണ്ട് ഈ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ആ കർമ്മകാണ്ഡങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന ഈ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള കർമ്മങ്ങളിൽ ആസക്തരാകും. അങ്ങനെയുള്ളവർക്ക് എന്ത് ബുദ്ധിമുട്ടായിരിക്കും? അവർക്ക് കൃഷ്ണാവബോധത്തില് ഉറപ്പിച്ചു നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കൂട്ടർക്ക് അനുഭവജ്ഞാനം കുറഞ്ഞവർക്ക്. കാരണം അവരെന്താണ്? അവരുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ കർമ്മങ്ങൾ ചെയ്യുന്നത്. അവരുടെ ആഗ്രഹം എന്താണ്? അവർക്ക് സ്വർഗപ്രാപ്തി കിട്ടുക, അവർക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ കാര്യങ്ങളിൽ വേണ്ടിയിട്ടാണ് അവരെ ചെയ്യുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കലി അവർക്ക് കൃഷ്ണാവബോധത്തില് മനസ്സുറപ്പിക്കാനായിട്ട് ആ കർമ്മം ചെയ്യാനായിട്ട് അവർക്ക് പ്രയാസമായിരിക്കും. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. അപ്പൊ അങ്ങനെ ഈ ഭൗതികമായ ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലൊക്കെ അത്യാസക്തരായി കഴിഞ്ഞവർക്ക് ഭക്തിപൂർവ്വം എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ സുഖ സൗകര്യങ്ങളും ഭൗതികമായ ഐശ്വര്യങ്ങളിലാണ് കൂടുതൽ താല്പര്യം എന്ന് വെച്ചാല് അവർക്ക് എന്താണ്? അവർക്ക് ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ടുള്ള കേൾക്കുന്നില്ല മാതാജി. നാട്ടിൽ നമുക്ക് ഉണ്ടാകണം. ത്രൈഗുണ്യ വിഷയ വേദ നിസ്ത്രൈഗുണ്യ ഭവാർജുന നിർദ്ദന്തോ നിത്യസത്വസ്തോ. അവിടുത്തെ പ്രശ്നമാണോ? എനിക്ക് ഇവിടെ കേട്ടിരുന്നില്ല. അവിടുത്തെ പ്രശ്നമാണോ? നെറ്റ് ഇവിടെ കുറച്ചേരം കേൾക്കുന്നില്ലായിരുന്നു. എനിക്ക് കേൾക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. 44 ആർക്കും കേട്ടില്ല മാതാജി. അതെ, 44ാമത്തെ ശ്ലോകം പറയുമ്പോ കേട്ടിരുന്നില്ല. പറയോ? കേട്ടിട്ടില്ലാന്നോ? കേട്ടില്ല. സൗണ്ട് വരുന്നുണ്ടോ അവിടുന്ന്? കൂടുതല് ബുദ്ധിമുട്ടുണ്ടോ? നെറ്റ് കട്ടായി പോയതാണ്. കട്ടായിരിക്കായിരുന്നു, നെറ്റ് പോയിരിക്കായിരുന്നു. അതെ അതെ. ഇപ്പൊ ഓക്കെ ആണോ സൗണ്ട്? ഓക്കെ. ഇതിപ്പോ 2 പ്രാവശ്യമായി ഇങ്ങനെയാണോ? ഓക്കെ. വീഡിയോ ഓഫ് ചെയ്തേക്ക്, അപ്പൊ ക്ലിയർ ആവും കുറച്ചും കൂടി. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതികമായ ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലൊക്കെ ആസക്തിയുള്ളവർക്ക് എന്ത് സാധിക്കില്ല? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യാൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മള് ഭൗതികമായ ആഗ്രഹങ്ങള്, സുഖങ്ങള്, അതിൽ നമ്മൾ കൂടുതൽ ആഗ്രഹം വന്നു കഴിഞ്ഞാൽ, അതിൽ ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഭഗവാന്റെ സേവനം ചെയ്യാൻ വേണ്ട ഒരു നിശ്ചയദാർഢ്യം നമുക്ക് ഉണ്ടാകുന്നില്ല. ത്രൈഗുണ്യ വിഷയ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്ദന്തോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അപ്പൊ ത്രിഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ്. അർജുന, നീ അവയെ എന്ത് ചെയ്യണം? അതിക്രമിക്കണം. നീ അതിനെ അതിക്രമിക്കാൻ ശ്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കണം. അപ്പൊ അർജുനനോട് പറയാണ്, ഈ വേദങ്ങളുടെ മുഖ്യ വിഷയം എന്ന് പറയുന്നത് ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, 3 ഗുണങ്ങളാണ്. അപ്പൊ ഈ ഗുണങ്ങൾ അതിക്രമിക്കാനായിട്ട് ആര് ശ്രമിക്കണം? അർജുനനോട് പറയാണ്, നീ അതിനെ അതിക്രമിക്കാനായിട്ട്. അങ്ങനെ ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കണം. അപ്പൊ എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് ആ ദ്വന്ദ്ങ്ങളൊന്നും പാടില്ല. നമ്മൾ എപ്പോഴും എന്താണ്? ദൃഢനിശ്ചയത്തോടെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവത് സേവനം ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടത്. അർജുനൻ അതീന്ദ്രിയമായ മേഖലയിലേക്ക് ഉയരാനാണ് ഇവിടെ ആര് ഉപദേശിക്കുന്നത്? ഭഗവാൻ ഉപദേശിക്കുന്നത്. അപ്പൊ അതിനുള്ള ആദ്യത്തെ കാൽവെപ്പാണ് എന്ത്? ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു ആഗ്രഹം നമുക്ക് ഉണ്ടാക്കുക. അങ്ങനെ നമുക്ക് പിന്നെ എന്ത് സാധിക്കും? സുഖ ദുഃഖത്തിനെയും ശീതോഷ്ണം പോലുള്ള ദ്വന്ദ്ങ്ങളൊക്കെ നേരിടാനായിട്ട് നമുക്ക് പരിശീലിച്ചുകൊണ്ട് നമുക്ക് ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാകാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ കൃഷ്ണാവബോധത്തോടു കൂടി ജീവിക്കുന്നവർക്ക് ഭഗവാന്റെ കാരുണ്യം
കാരുണ്യത്തെ ആശ്രയിക്കുന്നവർക്ക് എന്ത് സാധിക്കും? ആ അതീന്ദ്രിയമായ അവസ്ഥ ലഭ്യമാകാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും നമുക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് അതീന്ദ്രിയമായ അവസ്ഥ ലഭ്യമാകാനായിട്ട് സാധിക്കും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഗുണങ്ങളെ മറികടക്കണം, ത്രിഗുണങ്ങളെ മറികടക്കണം. നമുക്കറിയാം അല്ലെ, ഭഗവാൻ ആരാധിക്കുന്നത് എങ്ങനെയുള്ളവരാണ്? വിശുദ്ധ സത്വത്തിലുള്ളവരാണ് ഭഗവാൻ ആരാധിക്കുന്നത്. അതിലേക്ക് കടക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. യാവാൻ അർത്ഥ ഉത്പാനെ സർവത്ര സംപ്ലുതോതകേ താവാൻ സർവേഷു വേദേഷു ബ്രഹ്മണസ്യ വിജാനതഃ. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയൊരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാൻ സാധിക്കും. അതുപോലെ വേദങ്ങളിൽ അധിഷ്ഠിതമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ നമുക്കൊരു കൊച്ചു കുളത്തിലും ജലസംഭരണിയിലും എന്താണുള്ളത്? വെള്ളം. ഈ വെള്ളത്തിന്റെ ഉപയോഗം ഇത് ഏതിലായാലും നടക്കും നമുക്ക്. അതേപോലെ തന്നെയാണ് വേദങ്ങളെ എന്താണ് പറയുന്നത്? ആരെ കുറിച്ചാ പറയുന്നത്? വേദങ്ങളില് ഭഗവാനെ കുറിച്ചാ പറയുന്നത്. അപ്പൊ വേദങ്ങളിൽ അറിയുന്നത് എന്തും അതിന്റെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് സാധിക്കും. അതിന്റെ ഉൾപ്പൊരുൾ എന്താണ്? ഭഗവാനാണ് രണ്ടില്. അപ്പൊ അത് മെയിൻ ആയിട്ട് ആരാണ്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോ നമുക്ക് ഒരു കുളത്തിന്റെയും ജലസംഭരണിയിലും കോമൺ ആയിട്ട് ജലമാണ്. അപ്പൊ ജലത്തിന് കൊണ്ട് നമുക്ക് ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്ന പോലെ വേദങ്ങളിൽ പറയുന്നത് എന്തും അതിന്റെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നമുക്ക് നേടാനായിട്ട് സാധിക്കും. അതായത് എല്ലാത്തിന്റെയും ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക, ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുക, ഭഗവാനും താനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയുക. അതാണ് അതിന്റെ ലക്ഷ്യം. അത് അറിയണമെങ്കിൽ നമുക്ക് എന്ത് പറ്റും? ഈ വേദങ്ങൾ മനസ്സിലാക്കിയാലും അതിന്റെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. പിന്നെ അതെങ്ങനെ നമുക്ക് സാധിക്കുന്നത്? ഭഗവാന്റെ നാമജപം. ഭഗവത് നാമജപത്തില് പരമാനന്ദം കൊള്ളുന്ന വ്യക്തിയാണ്. അതിനുള്ള ഫസ്റ്റത്തെ സ്റ്റെപ്പാണ് എന്ത്? നാമജപം. നമുക്ക് ഇതൊക്കെ പഠിക്കാനായിട്ട് നമ്മൾ ആദ്യം തുടങ്ങുന്നത് ഏതിലൂടെയാണ്? നാമജപത്തിലൂടെയാണ്. അല്ലാതെ നമുക്ക് ഒറ്റയടിക്ക് പോയിട്ട് ശാസ്ത്രം പഠിക്കാൻ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കില്ല. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും? നാമജപത്തിലൂടെ നമ്മൾ പാകപ്പെട്ട് വരാണ് ചെയ്യുന്നത്. ആ നാമജപത്തില് പരമാനന്ദം കൊള്ളുമ്പോൾ നമ്മൾ ആരായിട്ട് മാറും? വേദാന്തിയായിട്ട് മാറും. ഉത്തമനായിട്ടുള്ളൊരു വേദാന്തിയാണ്. നാമജപത്തില് പരമാനന്ദം കൊള്ളുന്ന വ്യക്തിയാണ് ആര്? ഉത്തമനായ വേദാന്തി എന്ന് പറയുന്നത്. ആ വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പൊ ഈ വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം എന്ന് പറയുന്നത് അതാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ് ശാസ്ത്രങ്ങളുടെ അന്തിമമായ ലക്ഷ്യം. കാർപ്പണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മഫലഹേതുർഭുർമാത്തേ സംഗോസ്ത കർമ്മണി. സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മത്തിന്റെ ഫലങ്ങളിൽ അധികാരമില്ല. കർമ്മത്തിൽ നിന്നുള്ളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കരുത്. അപ്പൊ സ്വന്തം കർമ്മം നിർവഹിക്കാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ. അപ്പൊ കർമ്മത്തിന്റെ ഫലത്തിൽ നമ്മൾ എന്ത് പാടില്ല? നമുക്ക് അധികാരമില്ല. നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മം നിർവഹിക്കാന്നല്ലാതെ ഫലം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. ആ കർമ്മത്തിന്റെ ഇന്ന കർമ്മം ചെയ്യുമ്പോ അതിന്റെ ഫലം കിട്ടാനായിട്ട് കാരണം ഞാനാണെന്ന് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ഒരു കർമ്മം ചെയ്തു അപ്പൊ ഞാൻ കാരണം കൊണ്ടാണ് അങ്ങനെ ഒരു ഫലം കിട്ടിയത് നമ്മൾ ഒരിക്കലും കരുതാൻ പാടില്ല. നമ്മള് സ്വന്തം കർത്തവ്യത്തിൽ നിന്ന് ഒഴിയാനും പാടില്ല. ആ കർത്തവ്യം ചെയ്തിട്ട് അതിന്റെ ഫലം ഇന്നത് കിട്ടിയത് ഞാൻ കാരണം കൊണ്ടാണെന്ന് നമ്മൾ കരുതാനും പാടില്ല. കർമ്മം നിർവഹിക്കാന്ന് മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. നമ്മൾ അതിൽ കൂടുതലൊന്നും ചിന്തിക്കാൻ പാടില്ല. ഈ കർമ്മം എന്ന് പറയുന്നതിനെ മൂന്നായിട്ട് നമുക്ക് പറയാം. കർമ്മം 3 വിഷയങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മം, സ്വേച്ഛാനുസൃതമായ കർമ്മം, കർമ്മത്തിൽ നിന്നൊഴിയല്. അപ്പൊ നമ്മള് വിധിക്കപ്പെട്ട കർമ്മം എന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും വിധിച്ച കർമ്മം നമ്മൾ ചെയ്യുക. അത് ചെയ്യുന്നതാണ് സാത്വികമായ പ്രവർത്തികൾ നമ്മൾ ചെയ്തു പോകുന്നു. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ ബന്ധനഹേതുവായി തീരും. നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ എന്താണ്? അത് സ്വേച്ഛാനുസൃതമായിട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്കത് ബന്ധനത്തിന് കാരണമാകും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കർമ്മം ചെയ്യാതിരുന്നാലോ, ആ കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു കഴിഞ്ഞാലോ നമ്മളത് എന്തായിട്ട് മാറും? പാപമായിട്ട് മാറും അല്ലെ? നമ്മൾ നമുക്ക് ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മൾ ആ ചെയ്യുന്നത് തെറ്റായിട്ട് മാറും. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തിപൂർവ്വം നിർവഹിക്കപ്പെട്ടാൽ അത് ഒരാളെ മുക്തിമാർഗത്തിലേക്ക് എത്തുന്നു. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മങ്ങള് ആസക്തി ഇല്ലാതെ നമ്മൾ നിർവഹിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് മുക്തിമാർഗത്തിൽ എത്താനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ കർമ്മത്തെ നമുക്ക് 3ആയിട്ട് തിരിക്കാം. അതായത് കർമ്മം, അകർമ്മം, വികർമ്മം. 3 തരത്തില് കർമ്മം, അകർമ്മം, വികർമ്മം. കർമ്മം എന്ന് പറഞ്ഞാല് നമ്മളെ ശാസ്ത്രങ്ങളിൽ പറയുന്നത്, ശാസ്ത്രവിധി പ്രകാരം നമ്മൾ ചെയ്യുന്നതാണ് കർമ്മം. നമ്മൾ ശാസ്ത്രത്തിൽ പറയുന്നത് എന്തോ അത് ശാസ്ത്രത്തിന് അനുസൃതമായിട്ട് നമ്മൾ ചെയ്തു പോകുന്നത് കർമ്മം. അതായത് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നതാണ്, വിധിക്കപ്പെട്ട പ്രവർത്തികൾ ചെയ്യുന്നത് കർമ്മം. അത് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യുകയാണെങ്കിൽ,
ശാസ്ത്രത്തിൽ പറയുന്നതിനെ നേരെ വിപരീതമായിട്ട് ചെയ്യാം, അത് നമ്മളെ വികർമ്മം. ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്താൽ അത് വികർമ്മം. ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് എന്താവും? അകർമ്മമാവും. ശാസ്ത്രത്തില് പറഞ്ഞിരിക്കുന്ന പ്രകാരം കർമ്മം ചെയ്യുന്നു നമ്മള്. അത് നമ്മൾ എങ്ങനെ ചെയ്യുന്നു? നമ്മള് ഭഗവാന് വേണ്ടി ചെയ്യാം. അപ്പൊ നമ്മൾ അത് എന്തായിട്ട് മാറും? വികർമ്മമായിട്ട് മാറും. അപ്പൊ 3 തരത്തില് കർമ്മം: കർമ്മം, അകർമ്മം, വികർമ്മം. കർമ്മം എന്ന് പറഞ്ഞാല് ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് വികർമ്മം. ഭഗവാന് വേണ്ടി ചെയ്താൽ അത് അകർമ്മം. മനസ്സിലായോ? 3 തരം: കർമ്മം, അകർമ്മം, വികർമ്മം. ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ. പറയണോ? ഒന്നുകൂടി പറയും മാതാജി. ഹരേ കൃഷ്ണ. അതായത് 3 കർമ്മം. ഫസ്റ്റ് കർമ്മം എന്ന് പറഞ്ഞാല് ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ ചെയ്യുന്നത് കർമ്മം. ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ചെയ്യാം, ശാസ്ത്രത്തിൽ പറഞ്ഞ പ്രകാരം അല്ലാതെ ചെയ്താല് അത് വികർമ്മം. ഉദാഹരണം, നമുക്ക് കളവ് ചെയ്യാം, കൊലപാതകം ചെയ്തൊന്നും നമ്മളെ ശാസ്ത്രത്തിൽ ചെയ്യാൻ പറ്റുള്ള കാര്യങ്ങളല്ല അല്ലെ. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണത്? വികർമ്മം. ഇനി ഭഗവാന് വേണ്ടി ചെയ്യുകയാണെങ്കിലോ, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് അകർമ്മം. 3 തരത്തിൽ. അപ്പൊ അകർമ്മം, വികർമ്മം, കർമ്മം. യോഗസ്ഥാ കുരു കർമാണി സംഘം ത്യക്താ ധനഞ്ജയ സിദ്ധ്യോ സമോ ഭൂത്വ സമത്വം യോഗ ഉച്യത്തെ. അല്ലയോ അർജുന, ജയാപജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ അർജുനോട് പറയാണ്, ജയാപജയങ്ങളോടുള്ള മമത വെടിഞ്ഞിട്ട് സമചിത്തതയോട് കൂടി നീ എന്ത് ചെയ്യണം? നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കണം. ഈ സമചിത്തതയെ നമുക്ക് എന്ത് പറയാം? യോഗം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ജയവും പരാജയത്തെ കുറിച്ചൊന്നും ചിന്തിക്കാതെ, അതിനോടുള്ള ഒരു മമത ഇല്ലാതെ നമ്മള് കർത്തവ്യം ചെയ്യുക. ആ സമചിത്തതയെ നമുക്ക് എന്ത് പറയാം? യോഗം എന്ന് പറയാം. അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്നു, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നു. അതാണ് എന്ത്? യഥാർത്ഥ യോഗം എന്ന് പറയുന്നത്. ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവകനാകണം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാകണം. അതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഒന്നുകിൽ നമ്മൾ ഭഗവാന്റെ സേവകനാകുക, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാകുക. അതാണ് നമ്മൾ കൃഷ്ണാവബോധത്തില് ചെയ്യേണ്ടത്. നമ്മൾ ഒന്ന് ഭഗവാനെ സേവിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുക. അങ്ങനെ കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗായുക്തനായിട്ട് പ്രവർത്തിക്കാനുമുള്ള ഒരേ ഒരു വഴി എന്ത് തന്നെ മാത്രമേ ഉള്ളൂ? നമുക്ക് ഈ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഭഗവാനെ സേവിക്കുക, ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുക. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമുക്ക് യഥാർത്ഥ യോഗത്തിലേക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കും. ദുരേണാഹ്യവ്യരം കർമ്മ ബുദ്ധി യോഗാധനഞ്ജയ ബുദ്ധൗ ശരണമന്യിച്ച കൃപണാഫലഹേതവഃ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്താസവമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുടെ സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാതിരിക്കുക ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. അപ്പൊ ധനഞ്ജയനോട് പറയാണ്, ജുഗുപ്താസഹമായിട്ടുള്ള കർമ്മങ്ങള് എല്ലാം തന്നെ ഭക്തിയുടെ സേവനത്താൽ അകറ്റി നിർത്തുക. അപ്പൊ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്താണ്? ഭൗതികമായിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളൊക്കെ നമുക്ക് അകറ്റി നിർത്താനായിട്ട് സാധിക്കും. ആ ബോധത്തോടു കൂടി നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്താണ്? ആ കർമ്മഫലങ്ങള് നമുക്ക് വരുന്നില്ലല്ലോ. നമ്മൾ ഭഗവാനോടുള്ള ഒരു എന്താ പറയാ, ആഗ്രഹത്തോടെ ഭക്തിയുടെ സേവനത്തോടു കൂടിയാണ് ഭഗവാൻ എല്ലാം സമർപ്പിച്ച് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അതിന്റെ കർമ്മഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. നല്ലതായാലും ചീത്തയായാലും അങ്ങനെ നമുക്ക് ഭഗവാനെ ശരണം പ്രാപിക്കാൻ സാധിക്കും. ഈ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാരാണ്? കൃപണന്മാരാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, കൃപണൻ എന്ന് വെച്ചാൽ ആരാണ്? പിശുക്കൻ എന്നാണ് പറഞ്ഞത്. അതായത് ഒരു മനുഷ്യജന്മം കിട്ടിയിട്ടും നമ്മൾ എന്താ പറയുന്നത്? മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളതാണ് ഒരു മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം. ആ ഭഗവത് സേവനം ചെയ്തുകൊണ്ട് തിരിച്ച് നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കുക. അത്രയും നമുക്ക് സൗകര്യങ്ങൾ കിട്ടിയിട്ടും അത് നമ്മൾ ഉപയോഗിക്കാതെ വന്നാൽ നമ്മൾ ആരായിട്ട് മാറാണ്? കൃപണനായിട്ട്, പിശുക്കനായിട്ട് മാറാണ്. നമ്മള് ആവശ്യത്തിന് നമുക്ക് കിട്ടിയ ഒരു കാര്യം നമ്മൾ ഉപയോഗിക്കാതെ വരുമ്പോ നമ്മൾ അവിടെ ആരായിട്ട് മാറും? പിശുക്കനായിട്ട് മാറും. കുറെ പൈസ ഉണ്ടായിട്ട് പൈസ ഉപയോഗിക്കാത്ത ആളെ പിശുക്കൻ എന്ന് പറയുന്ന പോലെ ഇത്രയും സൗകര്യങ്ങൾ മനുഷ്യർക്ക് മാത്രമുള്ളതാണിത്. മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ ആർക്കും പറ്റില്ല, ദേവന്മാർക്ക് പോലും ഇല്ല. ആ ഒരു സൗകര്യമാണ് ആർക്ക് കിട്ടിയിരിക്കുന്നത്? മനുഷ്യജന്മത്തിന് കിട്ടിയിരിക്കുന്നത്. അത് കിട്ടിയിട്ട് നമ്മൾ അത് ഉപയോഗപ്പെടുത്തില്ലെങ്കിൽ നമ്മൾ ആരാണ്? കൃപണന്മാരാണെന്ന് പറയാം.
നമ്മുടെ മൂലസ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മള്. ഭഗവാന്റെ നിത്യദാസത്വമാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും ശരിയായ പ്രവർത്തന പദം എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയുടെ സേവനം. എല്ലാ ജീവാത്മാക്കളും എന്താണ് ചെയ്യേണ്ടത്? ഭക്തിയുടെ സേവനമാണ് ചെയ്യേണ്ടത്. അതാണ് ശരിയായ പ്രവർത്തന പദം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധപൂർവമായ പ്രവർത്തനത്തിന് വേണ്ടി സർവശക്തികൾ ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായിട്ടും വരും. അപ്പൊ ഈ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവർക്ക് എന്ത് സാധിക്കും? ജീവിതത്തില് വിജയം കൈവരിക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ബുദ്ധിയുക്തോ യജഹാദീഹ ഉഭയ സുകൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്യ യോഗ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്നും മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. അപ്പൊ നമ്മൾ ഭക്തിഭരിതമായിട്ടുള്ള സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നാൽ, നമ്മൾ ഭക്തിയോടുകൂടി ഭഗവാന്റെ സേവനം ചെയ്തു കഴിഞ്ഞാല് നല്ലതും ചീത്തയായിട്ടുള്ള കർമ്മങ്ങളിൽ നമുക്ക് മുക്തനാകാനും സാധിക്കും. പിന്നെന്താ പറയണത്? ഭഗവാനുമായിട്ട് ബന്ധത്തിലാകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അങ്ങനെ നമുക്ക് ഭഗവാന്റെ സേവനം ചെയ്ത് ഭഗവാന് സമർപ്പിച്ച് കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനാകാനും സാധിക്കും. അങ്ങനെ ഈ കർമ്മത്തിന്റെ ഫലങ്ങളുടെ ശുദ്ധീകരണത്തിന് ഉതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാനാണ് ഇവിടെ ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നത്. അപ്പൊ കർമ്മഫലങ്ങള് അനുഭവിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കണം. അതാണ് ഇവിടെ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നത്. കർമ്മജം ബുദ്ധിയുക്താഹി ഫലം ത്യക്താ മനീക്ഷിണഃ ജന്മബന്ധ വിനിർമുക്ത പദം ഗച്ഛന്തി നാമയം. അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്നും മോചിതരായി അവർ സകല കഷ്ടതകൾക്കുപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് എന്ത് സാധിക്കും? ഋഷീശ്വരന്മാർക്ക് അല്ലെങ്കിൽ ഭക്തന്മാർക്ക് ഭൗതിക ലോകത്തിലെ കർമ്മങ്ങളിൽ നിന്നും മുക്തരാകാനും ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതനായിട്ട് ഈ കഷ്ടതകൾക്ക് ഉപരിയായിട്ടുള്ള അവസ്ഥയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ളവർക്കാണ്? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക്. അങ്ങനെയുള്ളവർക്കാണ് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചിതനാകാനും ഈ കഷ്ടതകളെല്ലാം ത്തിനുപരിയായിട്ടുള്ള ലോകത്തിലേക്ക് അല്ലെങ്കിൽ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അവിടെ എന്ത് വേണം? ഭക്തിയുടെ സേവനം വേണം എന്നുള്ളത് നമ്മളോട് പറഞ്ഞു തരാണ്. യഥാ തേ മോഹ കലിലം ബുദ്ധിർവ്യതിരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനനാകും. അപ്പൊ അതായത് നമ്മുടെ ബുദ്ധി വ്യാമോഹമാകുന്ന ഈ നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ, അതായത് നമ്മൾ ആ വ്യാമോഹം, നമ്മൾ എന്താണ്, നമുക്ക് വ്യാമോഹം എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല അല്ലെ? അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കേട്ടതായാലും കേൾക്കേണ്ടതായാലും അതിനെ കുറിച്ച് നമ്മൾ ഉദാസീനനാവും. കാരണം നമുക്ക് ഓരോരു ലക്ഷ്യം പിന്നെ വരുന്നുള്ളൂ എന്ത്? ഭഗവാന്റെ സേവനം മാത്രം, ഭക്തിയുടെ സേവനം മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ശ്രുതി വിപ്രതിപന്നാത്തെ യഥാസ്യാസ്യാതി നിശ്ചല സമാധാവചല ബുദ്ധി തഥാ യോഗാമവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അപ്പൊ എപ്പോഴാണോ നിന്റെ മനസ്സ് ഈ വേദങ്ങളിലെ അലങ്കൃത വാക്കുകൾക്കൊന്നും വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിന് ഉറച്ചു നിൽക്കുന്നത്. ഇപ്പൊ വേദങ്ങളിൽ എന്തുണ്ട്? കർമ്മകാണ്ഡങ്ങൾ, നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിലൊന്നും വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്തസ്യ കേശവ സ്ഥിതാധീം കി പ്രഭാഷേത കിമാസീത വ്രജേത കിം. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, അല്ലയോ കൃഷ്ണ, ബോധസ്ഥിതനായ ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്? അദ്ദേഹത്തിന്റെ ഭാഷയത്ത് സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും? അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്? ആ ദിവ്യാവബോധത്തിൽ വന്നിരിക്കുന്ന ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്? അദ്ദേഹത്തിന്റെ ഭാഷ എന്താണ്? സംസാരവും ഇരിപ്പും നടപ്പും ഒക്കെ എങ്ങനെയായിരിക്കും എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥാ
മുഖതാൻ ആത്മനേവാത്മനാ തുഷ്ടാ സ്ഥിത പ്രജ്ഞസ്തദോച്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനപ്രകൽപിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയ കാക്ഷികളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അപ്പൊ അതായത് നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള ഇന്ദ്രിയ ആഗ്രഹങ്ങൾ ഉണ്ടാവും. നമ്മള് ആ ഇന്ദ്രിയ ആഗ്രഹങ്ങളെല്ലാം ത്യജിച്ച് മനസ്സ് ശുദ്ധീകരിച്ച് ആത്മാവിൽ തന്നെ സ്ഥിതി ചെയ്യാം. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കാതെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് ആര്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങളെ നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കുക? നമുക്കതിനെ ത്യജിക്കാൻ സാധിക്കുക, നമ്മൾ അതിനെ ഒഴിവാക്കാനായിട്ട് സാധിക്കുക. അങ്ങനെ ആത്മാവില് മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. പിന്നെ ആത്മാവില് തന്നെ ഉറച്ചു നിൽക്കാൻ സാധിക്കുകയാണെങ്കിൽ ആ വ്യക്തി സ്ഥിതപ്രജ്ഞനാണെന്ന് പറയാം. ദുഃഖേഷാനുദിഗ്മനഃ സുഖേഷു വിഗതസ്പൃഹ വീതരാഗഭയക്രോധ സ്ഥിതധീർമുനിരുച്യത്തെ. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാൻ. ഒന്നും കൂടി ക്ലിയർ ആക്കി തരാണ്. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവില് നമുക്ക് പല വിധത്തിലുള്ള ക്ലേശങ്ങളുണ്ട്. 3 തരത്തിലാണ് ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞ 3 തരത്തിലെ ക്ലേശങ്ങളുണ്ട്. ആ ക്ലേശങ്ങൾ ഉണ്ടാവുമ്പോഴും നമുക്ക് എന്ത് വരുന്നില്ല? നമ്മൾ ആകെ പ്രയാസപ്പെടുന്നില്ല. സന്തോഷം വരുമ്പോൾ സന്തോഷിക്കുന്നില്ല. ആസക്തി, ഭയം, ക്രോധം ഇതിൽ നിന്ന് മുക്തനായിട്ടുള്ള വ്യക്തിയാണ് ആര്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ത്രിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. അതാണ് എന്ത്? ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. 3 തരത്തിലാണ് നമുക്ക് ഈ ഭൗതിക ലോകത്ത് നമ്മൾ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഏതൊക്കെയാണ്? ആദി ഭൗതികം, ആധ്യാത്മികം, പിന്നെ ആദി ദൈവികം. ആധ്യാത്മികം എന്ന് പറഞ്ഞാല് ശരീരവും മനസ്സും കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന ക്ലേശങ്ങളാണ് നമ്മൾ എന്ത് പറയുന്നത്? ആദി ഭൗതികം, ആധ്യാത്മികം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ നമുക്ക് ഉണ്ടാകാവുന്ന ദുഃഖങ്ങൾ, ഇപ്പൊ അസുഖങ്ങളൊക്കെ വരില്ലേ, അതൊക്കെ നമുക്ക് എന്തിൽ പറയാം? ആധ്യാത്മികം എന്ന് പറയാം. ഇനി ആദി ഭൗതികം എന്ന് പറഞ്ഞാല് മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന ദുഃഖങ്ങളാണ് എന്ത്? ആദി ഭൗതികം എന്ന് പറയുന്നത്. ഇനി ആദി ദൈവികം എന്ന് പറഞ്ഞാല് ഭൗതിക പ്രകൃതി കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന ദുഃഖങ്ങളാണ് എന്ത്? ആദി ദൈവികം എന്ന് പറയുന്നത്. ഇപ്പൊ മഴ ഉണ്ടാവുന്നത്, ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്, അങ്ങനെ പ്രകൃതിയിൽ ഉണ്ടാകുന്ന കുറെ ദുരിതങ്ങളില്ലേ, അതെല്ലാം എന്തിൽ വരും? ആദി ദൈവികത്തിൽ വരും. അപ്പൊ 3 തരത്തിലാണ് ക്ലേശങ്ങൾ. ത്രിവിധ ക്ലേശങ്ങൾ: ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ആധ്യാത്മികം എന്ന് പറഞ്ഞാല് ശരീരം കൊണ്ട് മനസ്സുകൊണ്ടുണ്ടാകുന്നത്. ആദി ഭൗതികം എന്ന് പറഞ്ഞാല് മറ്റുള്ള ജീവികളിൽ നിന്നുണ്ടാകുന്നത്. ആദി ദൈവികം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി കൊണ്ടുണ്ടാകുന്നത്. മനസ്സിലായോ? 3 എണ്ണം പറയണം ഒന്നുകൂടി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പറയണം മാതാജി. ഹരേ കൃഷ്ണ. ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഉണ്ടാകുന്ന ക്ലേശങ്ങള് ആധ്യാത്മികം. ആദി ഭൗതികം എന്ന് പറഞ്ഞാൽ മറ്റുള്ള ജീവജാലങ്ങളെ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങള് ആദി ഭൗതികം. ആദി ദൈവികം എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതി കൊണ്ട് നമുക്കുണ്ടാകുന്ന ക്ലേശങ്ങള് ആദി ദൈവികം. യാ സർവത്രാനപി സ്നേഹ തത്തത് പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദിതി നാദ്വേഷ്ടി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുവാനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ ഒന്നും ബാധിക്കുന്നില്ല. അതിനെ പുകഴ്ത്തുകയും ചെയ്യുന്നില്ല, പുച്ഛിക്കുകയും ചെയ്യുന്നില്ല. ഒന്നും ചെയ്യാതെ ഇരിക്കുക, സമ്പൂർണ്ണ ജ്ഞാനത്തില് ഉറച്ചു നിൽക്കുന്നവനാണ്. അതായത് നമുക്ക് കിട്ടുന്ന സുഖങ്ങളും ദുഃഖങ്ങളും എന്തായാലും അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അതൊന്നും നമ്മളെ ബാധിക്കാതെ ഒന്നിനെ പുകഴ്ത്തുന്നില്ല, പുച്ഛിക്കുന്നില്ല. അങ്ങനെ ചെയ്യുന്നവനാണ് ആര്? സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നവനെന്ന് പറയുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള പലതരത്തിലുള്ള പരിവർത്തനങ്ങൾ നമുക്ക് ഉണ്ടാകാം. പക്ഷെ അതൊന്നും ആരെ ബാധിക്കുന്നില്ല? കൃഷ്ണാവബോധത്തിൽ വെള്ളം വ്യക്തിയെ ബാധിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആര്? ഭക്തൻ. കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്ന ഭക്തൻ എന്ന് പറയാം. കൃഷ്ണന് മാത്രം താല്പര്യമുള്ള കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങളൊന്നും ബാധിക്കുന്നില്ല. കൃഷ്ണനിൽ മാത്രം നമ്മൾ താല്പര്യം കാണിച്ച് നമ്മളപ്പോ നമുക്ക് എന്ത് വരുന്നില്ല? വേറെ ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല. അത് ആണ് എന്ത് പറയണത്? കൃഷ്ണാവബോധ സമാധി.
കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയാവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. അങ്ങനെ നമ്മൾ കൃഷ്ണാവബോധം പരിചയിച്ച് കഴിഞ്ഞ് സ്വാഭാവികമായിട്ട് നമ്മൾ എവിടേക്ക് എത്തും? അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കും. അപ്പൊ നമുക്ക് കൃഷ്ണാവബോധത്തില് ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ വേറെ ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല. കാരണം എന്താണ്? ഭഗവാനിൽ നമുക്ക് സന്തോഷം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി ഒന്നും നമ്മളെ ഒരു വിഷയമല്ലാത്ത രീതിയിലായിട്ട് മാറും. യഥാ സംഹരത്തെ ചായം കൂർമോ ഗാനീവ സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയത്തിൽ നിന്നും പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. എപ്രകാരമാണോ ആമ തന്റെ അവയവങ്ങളെ ഉള്ളിലേക്ക് വലിക്കുന്നത്, തോടിനുള്ളിലേക്ക് വലിക്കുന്നത്, അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കുന്നവനാണ് ആര്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് ആർക്കൊക്കെ ഉണ്ടാവാം? യോഗികൾക്ക് ഉണ്ടാവും, ഭക്തനുണ്ടാവും, ആത്മജ്ഞാനിക്ക് ഉണ്ടാവും. ഈ 3 പേരുടെ ലക്ഷണമാണ് എന്ത്? ഇന്ദ്രിയങ്ങളെ പിൻവലിക്കാൻ സാധിക്കുക എന്നുള്ളത്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ഒന്ന് യോഗി, ഒന്ന് ഭക്തൻ, ഒന്ന് ആത്മജ്ഞാനി. ഈ 3 പേർക്കും ഇന്ദ്രിയെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യാത്തവർക്ക് എന്ത് സാധിക്കില്ല? ഈ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇവിടെ ആമ എന്ന് പറയുന്നത് നമുക്ക് എന്താണ് ഇതിന് ഉദാഹരണം പറയാൻ കാരണം? ആമയ്ക്ക് എന്താണ്? ആമ എന്ത് ചെയ്യും? അതിന്റെ അവയവങ്ങളുടെ ഉള്ളിലേക്ക്, തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്താണ്? തന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തും. അല്ലാത്ത സമയത്ത് ഉൾവലിച്ച് നിൽക്കാനായിട്ട് ആർക്ക് സാധിക്കും? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് സാധിക്കും. അതുകൊണ്ടാണ് അവിടെ ആമയെ ഉദാഹരണമായിട്ട് പറയുന്നത്. അപ്പൊ സ്വന്തം തൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കാതെ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുക. അതാണ് ഇവിടെ ഭഗവാൻ നൽകുന്ന ഉപദേശം. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു, നമ്മളെ സംതൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കാതിരിക്കുക. അതാണ് ഇവിടെ ആർക്ക് നൽകുന്ന ഉപദേശം? ഭഗവാൻ അർജുനന് നൽകുന്ന ഉപദേശം. അപ്പൊ ഇവിടെ അർജുനൻ എന്തുകൊണ്ടാണ് കൊടുക്കാൻ കാരണം? അർജുനനോട് യുദ്ധം ചെയ്യാതിരിക്കുകയാണ്. അത് അർജുനന്റെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ആ പറയുന്നത്. പക്ഷെ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് എന്ത് വേണം? യുദ്ധം ചെയ്യണം. അതാണ് ഇവിടെ ഭഗവാൻ അർജുനന് കൊടുക്കുന്ന ഒരു ഉപദേശം. വിഷയാ വിനിവർത്തന്തെ നിരാഹാരസ്യ ദേഹിന രസവർജം രസോപ്യസ്യ പരം ദൃഷ്ടാവ നിവർത്തതേ. വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അപ്പൊ നമുക്ക് വിഷയസുഖങ്ങളിൽ താല്പര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പോഴും ഇന്ദ്രിയാസ്വാദനം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ആത്മാവ് ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് എന്ത് ചെയ്യണം? ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ നമ്മുടെ ചെയ്ത് വരുമ്പോ ഇന്ദ്രിയ നിയന്ത്രണം പാലിച്ച് ആ ഉന്നതമായിട്ടുള്ള രുചി അനുഭവിക്കുമ്പോൾ അയാൾ ആരായിട്ട് മാറും? സ്ഥിതപ്രജ്ഞനായിട്ട് മാറും. ഇത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന പ്രവൃത്തിയല്ല അല്ലെ? അപ്പൊ അത് നമ്മൾ ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ ആരായിട്ട് മാറുന്നത്? ഒരു സ്ഥിതപ്രജ്ഞനായിട്ട് മാറുന്നത്. അതീന്ദ്രിയാവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. അപ്പൊ നമുക്ക് ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്ന്, ആസ്വാദനത്തിൽ നിന്ന് വിരമിക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് സാധിക്കില്ല. നമുക്ക് എന്ത് വേണം? നമ്മൾ ആ അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് നമുക്ക് കടക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഭഗവാന്റെ സൗന്ദര്യം ഒരിക്കൽ ആസ്വദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണന്റെ സൗന്ദര്യം നമുക്ക് ആസ്വദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള ജഡപദാർത്ഥങ്ങൾ ഒന്നിലും നമുക്ക് പിന്നെന്തുണ്ടാവില്ല? ആസക്തി ഉണ്ടാവില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ നമുക്ക് വന്നു കഴിഞ്ഞാല് ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് തുച്ഛ വിഷയങ്ങളായിട്ട് മാറും. അതിലുള്ള ആസക്തിയെല്ലാം തന്നെത്താനെ നമുക്ക് നശിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാനിൽ നമുക്ക് ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ ബാക്കി ഒന്നിലും നമുക്ക് എന്തുണ്ടാവില്ല? അവിടെ ആസക്തി ഉണ്ടാവില്ല. ഭഗവാനോട് ആസക്തി കൂടുന്തോറും ഈ ഭൗതികമായ വിഷയങ്ങളിൽ നമുക്ക് വിരക്തി വന്നുകൊണ്ടിരിക്കും. അതിന്റെ കാരണം എന്താണ്? ഭഗവാന് തുല്യമായിട്ട് നമുക്ക് ഒന്നിനെ കാണാനായിട്ട് സാധിക്കാതെ വരും. ഭഗവാനോടുള്ളൊരു നമുക്ക് ആസ്വാദനം, ഭഗവാനിലുള്ള ഒരു ആസ്വാദനം നമുക്ക് വരുമ്പോ, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചു വരുമ്പോ സ്വാഭാവികമായിട്ട് എന്താണ്? നമ്മൾ പറഞ്ഞു, നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കാനും നമുക്ക് അതുകൊണ്ട് സാധിക്കും. എല്ലാവർക്കും സംതൃപ്തിപ്പെടാനായിട്ട് സാധിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റുള്ള ചുറ്റുമുള്ള വിഷയങ്ങളിലുള്ള ആസക്തി നമ്മളെ കുറയുകയും ചെയ്യും. നമുക്ക് എന്തുമാത്രമായിട്ട് മാറും? ഭഗവാനോടുള്ള ഒരു ആഗ്രഹം വന്നുകൊണ്ടേയിരിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्ण. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്.
ഏതുവരെ എടുത്തു നമ്മൾ ഇന്നലെ? 39. എത്ര വരെ എടുത്തു ക്വസ്റ്റ്യൻസ്? 15 വരെ എടുത്തിട്ടുണ്ടാവും അല്ലേ? അല്ലേ? 14 യാദൃച്ഛികമായ യുദ്ധത്തിന് അത് പറഞ്ഞിട്ടില്ല. 15 പറഞ്ഞില്ല അല്ലേ? എങ്ങനെ യുദ്ധം ചെയ്തു? എങ്ങനെ യുദ്ധം ചെയ്താലാണ് പാപമേൽക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞത്? അതുവരെ എടുത്തു. ശരി, 14 വരെ. അതെന്താ പറഞ്ഞത് ഇന്നലെ ഭഗവാൻ പറഞ്ഞത് ഓർമ്മയില്ലേ? സ്വർഗം ഫലേച്ഛയില്ലാതെ നമ്മൾ നമ്മുടെ കർമ്മമാണെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം യുദ്ധം ചെയ്യുക അല്ലെ? ഫലം ആഗ്രഹിക്കാതെ യുദ്ധം ചെയ്യാന്നാ പറഞ്ഞത്. നഷ്ടമോ ലാഭമോ നോക്കാതെ ചെയ്യുക. അടുത്തത്, നഷ്ടമോ ലാഭമോ ഇല്ലാത്ത പ്രവർത്തനം ഏതാണ്? സ്വധർമ്മം നിർവഹിക്കുക. ഭക്തിയുടെ സേവനം. നഷ്ടമോ ലാഭമോ ഇല്ലാത്തത്. 40ാമത്തെ ശ്ലോകം നമ്മൾ തുടങ്ങുന്നത് എന്ത് പറഞ്ഞിട്ടാണെന്ന്? ഭക്തിയുടെ സേവനം. ലാഭമോ ഇല്ലാത്ത പ്രവർത്തനാണ് എന്ത്? ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളത്. അതിൽ നമുക്ക് നഷ്ടവും ഇല്ല ലാഭവും ഇല്ല. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് എന്ത് വേണ്ടാത്തത്? ഭൂമിയില് നമുക്ക് വീണ്ടും ജന്മമെടുക്കേണ്ടതായി വരാത്തത് അല്ലെ? എങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ സാധിക്കില്ല? എങ്ങനെയുള്ളവർക്കാണ് ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കാത്തത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഭൗതികമായ വിഷയങ്ങളിൽ ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസ എന്നൊരു ശ്ലോകം പഠിച്ചില്ലേ നമ്മള്? ഭൗതിക താല്പര്യം ഉണ്ടാവുമ്പോൾ നമുക്ക് എന്ത് സാധിക്കില്ല? നമ്മൾ അതിന്റെ പിന്നാലെ ഐശ്വര്യങ്ങളിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ മോഹിതരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ കഴിയില്ല. കേൾക്കുന്നില്ല. കേൾക്കുന്നില്ല മേഡം. പിന്നെ ഇല്ല, എനിക്ക് മനസ്സിലായി, നെറ്റ് പോയെന്ന്. അപ്പൊ എങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കില്ല? ഭൗതികമായ വിഷയങ്ങളില് ആസക്തരായിട്ട് അങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. വേദങ്ങളുടെ മുഖ്യ വിഷയം പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. വേദാന്തി ആരാണ്? ഭഗവത് നാമത്തിൽ ജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവർ. ഭഗവാന്റെ നാമജപത്തില് പരമാനന്ദം കൊള്ളുന്നവർ. വേദാന്തി. ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം ഏതാണ്? ഭക്തിയുടെ സേവനം. ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനമാണ്. നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഭക്തിയുടെ സേവനമാണ്. ഇന്നത്തെ ശ്ലോകങ്ങളിൽ മുഴുവൻ ഭഗവാൻ എന്താ പറഞ്ഞത്? ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? കേൾക്കുന്നുണ്ട്. ഇന്നത്തെ ശ്ലോകത്തിൽ മുഴുവൻ ഭഗവാൻ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഭക്തിയുടെ സേവനത്തെ കുറിച്ചാ പറഞ്ഞത് അല്ലെ? അപ്പൊ ശരിയായിട്ടുള്ള ആത്മാക്കളുടെ പ്രവർത്തന പദം ഏതാണ്? ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനം. ഭക്തിയുത സേവനം. ഭഗവാന് സേവനം ചെയ്യാം. ഒരാൾ സ്ഥിതപ്രജ്ഞനാകുന്നത് എപ്പോഴാണ്? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് മുക്തി നേടുമ്പോൾ. അതായത് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞ ആ വ്യക്തി ആരായി? സ്ഥിതപ്രജ്ഞനായി എന്ന് പറയാം. ത്രിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. എന്താണ് ആധ്യാത്മികം? ശരീരം കൊണ്ട് മനസ്സുകൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങൾ. ആധ്യാത്മികം. ആദിഭൗതികം, മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ.